പണ്ടൊക്കെ ഈ ആഡ് കാണുമ്പോൾ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻ്റ് ആവുമായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചുള്ള കോൺസിക്വൻസസ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താലുള്ള കോൺസിക്വൻസസ് അറിഞ്ഞപ്പോഴാണ് അതെല്ലാം മാറിക്കിട്ടിയത്. ഇതിൽ ഒരുപാട് ബ്ലണ്ടേഴ്സ് ഉണ്ട്. ഈ ട്രോളിയിലൊക്കെ ഇങ്ങനെ കയറി നിന്നാലൊന്നും പോകില്ല. കാരണം ഇയാൾ ഈ പോകുന്ന ട്രോളിക്ക് ലോക്കുള്ളതാണ്. അതുപോലെ തന്നെ ഒരു എക്സ്ട്രീമിഷൻ്റെ അകത്തോട് എടുത്ത് ചാടിയാലൊന്നും അപ്പുറത്ത് ചെല്ലത്തില്ല. പിന്നെ ബോർഡിംഗ് ഗേറ്റിലേ പുള്ളി പോയിട്ടില്ല. എങ്ങനെയോ പുള്ളി റാമ്പിലെത്തി. റാമ്പിൽ കണ്ടെയ്നറിൻ്റെ മുകളിൽ കൂടെ പോകേണ്ട എന്താണ് ആവശ്യം? താഴെ കൂടെ നടന്നു പോയപ്പോരെ. പിന്നെ എയറോ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ കയറി മേളിൽ കയറി എടുത്ത് ചാടി. ആ ഫ്ലൈറ്റിൻ്റെ ടയർ പഞ്ചറാണ്. ശ്രദ്ധിച്ചു നോക്ക്.